ഹലോ, വെൽക്കം ടു AKK പ്രോഗ്രാംസ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയത്തുള്ള ഒരു ലൈറ്റ് ഹൗസ് ആണ്. കോട്ടയത്തിനും ചിങ്ങവനത്തിനും ഇടയ്ക്ക് കോട്ടയത്തു നിന്നും ഏകദേശം 7 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കരിമ്പൻകാല എന്ന ഒരു ബസ് സ്റ്റോപ്പിലെത്താം. അവിടെ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് കരിമ്പൻകാല കടവിലേക്ക് പോകുന്ന വഴിയാണിത്. കടവിലേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു 600 മീറ്റർ കഴിയുമ്പോൾ ഒരു പാലം നമുക്ക് കാണാൻ സാധിക്കും. ആ പാലത്തിൻ്റെ അവിടെ നിന്നും നമുക്ക് ഇടത്തേക്ക് നടന്നു പോകാനുള്ള ഒരു വഴി മാത്രമേ ഉള്ളൂ. അവിടെ ഏകദേശം ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ലൈറ്റ് ഹൗസിലേക്ക്. ഇത് സ്ഥിതി ചെയ്യുന്നത് പഴുക്കാനില എന്ന പാടശേഖരത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം 1874 നിർമ്മിച്ച ഒരു ലൈറ്റ് ഹൗസാണ്. ഇത് പണ്ട് കാലങ്ങളിൽ ചരക്ക് നീക്കത്തിന് വേണ്ടി വള്ളങ്ങളെ ആശ്രയിച്ച് പോകുമ്പോൾ ദിശ കാണുന്നതിന് വേണ്ടി സ്ഥാപിച്ചായ ഒരു വിളക്കുമാടമാണിത്. കേണൽ ജോൺ മൺട്രോ എന്നയാളാണ് ഇതിവിടെ സ്ഥാപിക്കുവാൻ ഇടയായിത്തീരുന്നത്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഒരു ദിവാനായിരുന്നു അദ്ദേഹമാണ് ഈ ലൈറ്റ് ഹൗസ് ഇവിടെ നിർമ്മിക്കുവാൻ ഇടയായത്. ഇത് ഏകദേശം 35 അടി ഉയരത്തിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പണ്ടുകാലങ്ങളിൽ മണ്ണെണ്ണ വിളക്കും അതിനു മുമ്പിൽ ഒരു ലെൻസും വെച്ചുകൊണ്ടായിരുന്നു പണ്ട് ഇത് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഈ ചെറിയ വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് ഗവൺമെൻറ് മോഡൽ ഫിഷ് ഫാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടുന്ന് മീൻ കുഞ്ഞുങ്ങളെ വിൽക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. ഇതിൻ്റെ ഇടതുവശത്ത് കാണുന്ന ഈ സ്ഥലമെല്ലാം ഫാമിൻ്റെ സ്ഥലങ്ങൾ തന്നെയാണ്. വലതുവശത്ത് ചെറിയൊരു കനാലും കൂടിയാണ് പോകുന്നത്. ഈ ചെറിയ ഇടുങ്ങിയ വഴിയിൽ കൂടെ വേണം നമുക്ക് നടന്നു പോകാൻ. അതുകൊണ്ട് സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. തിരിച്ചു വരുമ്പോൾ ഇഴജന്തുക്കളുടെ ഉപദ്രവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏകദേശം ഒരു 4 മണി 5 മണിയോടുകൂടി നമുക്ക് പോയി വരുന്നതായിരിക്കും നല്ലത്. പോയി കഴിഞ്ഞാൽ നല്ല ദൃശ്യഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഏകദേശം 10 സെൻറ്റിൻ്റെ അകത്ത് കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലാണ് ഇപ്പോൾ ഈ വിളക്കുമാടം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്തു വരുന്നതും IWAI എന്ന ഒരു സംഘടനയുടെ കീഴിലാണ് ഇതിൻ്റെ റിനോവേഷനും കാര്യങ്ങളും നടക്കുന്നത്. പണ്ട് കാലങ്ങളിൽ അവിടെ ഒരു ചെറിയൊരു വീട് പോലെ ഉണ്ടായിരുന്നു. ഈ വിളക്കുമാടം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ഉദ്യോഗസ്ഥർ താമസിക്കാൻ വേണ്ടിയുള്ള ഒരു വീടായിരുന്നു പണ്ട് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതെല്ലാം ഇടിഞ്ഞു കിടക്കുകയാണ്. അവിടെ വലിയ പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എങ്കിലും ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്കുമാടമാണ്. നമുക്ക് ഈ ഇടുങ്ങിയ വഴിയിൽ കൂടെ ഏകദേശം 1 കിലോമീറ്ററോളം സഞ്ചരിക്കണം. എന്നാലും സഞ്ചരിക്കുന്ന വഴി നല്ല രസമുള്ള ഒരു വഴിയാണ്. നല്ല കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ഒരു വഴി തന്നെയാണ്. ഇത് പോകുമ്പോൾ നമ്മൾ നേരെ കൊടൂരാറിൻ്റെ തീരത്തേക്കാണ് നമ്മൾ നടന്നു ചെല്ലുന്നത്. കൊടൂരാറിൻ്റെ സൈഡിൽ കൂടിയാണ് ബാക്കി ഭാഗങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ നല്ല ദൃശ്യഭംഗി തന്നെയാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് ഇടയാകും. നമ്മുടെ ഇടത് സൈഡിൽ ഇപ്പോൾ പാടശേഖരമാണ്. ഇപ്പോൾ ഏകദേശം കൃഷി ഇറക്കേണ്ട സമയമായി വരുമ്പോൾ ഇത് പാടം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലതുവശത്ത് കാണുന്നതും ഇടതുവശത്ത് കാണുന്നത് പാടശേഖരവും വലതുവശത്ത് കാണുന്നത് കൊടൂരാറിൻ്റെ ഭാഗങ്ങളുമാണ്. ഇതിൽ കൂടിയാണ് കോട്ടയം നഗരത്തിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും. വള്ളങ്ങൾ കൂടി പണ്ട് ഞാനൊരു വീഡിയോ ഇവിടെ പുല്ലിൻ്റെ അകത്തൊരു വള്ളം കിടന്നകപ്പെട്ടിട്ട് രണ്ടുപേരും വളരെ കഷ്ടപ്പെട്ട് തള്ളി നീക്കുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിരുന്നു. ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയായിരുന്നത്. അത് ഞാൻ നിങ്ങളുമായിട്ട് നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കടന്നു പോകുമ്പോൾ ഈ പാടശേഖരങ്ങളിലെ 2 സൈഡിലും മീൻ പിടിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാർ ഫിഷിംഗ് റാഡുമായിട്ട് നിൽപ്പുണ്ട്. ഞാനും കയ്യിലൊരു ഫിഷിംഗ് റാഡുമായിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് കാസ്റ്റ് ചെയ്യാനോ മീൻ പിടിക്കാനോ ഒന്നും സമയം കിട്ടിയില്ലായിരുന്നു. ഞാൻ ഈ കാണുന്ന വഴി കൂടെ തന്നെ നമുക്ക് പോകാനുള്ള വഴിയുള്ളൂ. അല്ലാതെ പോകണമെങ്കിൽ വള്ളത്തെയോ എല്ലാം ആശ്രയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ പോകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇത് നടന്നു പോകുമ്പോൾ നല്ലൊരു ആംബിയൻസ് തന്നെയാണ്. നമുക്ക് നല്ലൊരു റിഫ്രഷ് കിട്ടുന്ന ഒരു യാത്രയാണ്. പാടശേഖരത്തിൻ്റെയും കായലിൻ്റെയും സൈഡിൽ കൂടിയുള്ള യാത്ര വളരെ മനോഹരമാണ്. നല്ല കാറ്റും ലഭിക്കും. കാരണം മനസ്സിനും ശരീരത്തിനും നല്ലൊരു സുഖം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഫാമിലിയായിട്ട് തന്നെ നമുക്ക് കടന്നു പോകാൻ സാധിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സന്ധ്യ ആകുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചു പോരണം എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ സ്വല്പം ബുദ്ധിമുട്ടുണ്ടാകും. ഈ കാണുന്ന ഇടിയ വഴിയിലൂടെ കടന്നു പോകണം. വലതുവശത്ത് കാണുന്ന കൊടൂരാറാണ്. അവിടെ 2 സൈഡിലും പുല്ല് കയറി അങ്ങ് മൂടി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാലും നമുക്ക് കടന്നു പോകാൻ സാധിക്കും. അവിടെ ഇറങ്ങാനോ മറ്റോ ഒന്നും നോക്കരുത്. അത് അപകടം നിറഞ്ഞ കാഴ്ചയായിരിക്കും. നല്ല താഴ്ചയുള്ള ഭാഗങ്ങളാണ്. ഇതിൽ കൂടെ
ബോട്ട് സർവീസും കപ്പൽ സർവീസും മീൻസ് ജങ്കാറുകൾ കടന്നു പോകുന്ന ഒരു വഴി കൂടിയാണ്. അതുകൊണ്ട് നല്ല താഴ്ചയുള്ള ഒരു ഭാഗം തന്നെയാണ് ഇവിടെ. നമ്മുടെ കോട്ടയത്തെ പോർട്ടിലേക്ക് ജങ്കാറുകൾ പോകുന്നത് ഇതുവഴിയാണ്. അതുകൊണ്ട് നല്ല താഴ്ചയുള്ള ഭാഗമാണ്. നമ്മൾ ആ ദൂരെ നിന്ന് കണ്ടതാണ് ലൈറ്റ് ഹൗസ്. അതിൻ്റെ അടുത്തേക്ക് പോകുന്ന ഭാഗങ്ങളാണ് ഇതാണ് നമ്മൾ പറഞ്ഞ ലൈറ്റ് ഹൗസ്. ഏകദേശം 1874 നിർമ്മിച്ച് അതിനുശേഷം 2020 ഇത് പുനർനിർമ്മിക്കാൻ ഇടയായതാണ്. അത് അതേപടി മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നമുക്ക് ഒരു ട്രിപ്പായി പോകാൻ പറ്റും. കുട്ടികളുമായി പോയാലും നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു യാത്ര തന്നെയായിരിക്കും. എല്ലാവർക്കും പറ്റുമെങ്കിൽ വന്ന് ഒന്ന് കാണുക. അതിൻ്റെ ദൃശ്യഭംഗിയാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. ഇതിന് ചുറ്റും നമുക്ക് കാണാം. ഇവിടെ മീനച്ചലാറും കൊടുവരാറും കൂടെ സംഗമിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇവിടം. നല്ല മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. നല്ല കാറ്റും ലഭിക്കുന്നതാണ്. ഈ മുൻവശത്ത് കാണുന്ന പുല്ല് അതും കൊടുവരാറിൻ്റെ ഭാഗം തന്നെയാണ്. അവിടെ ചവിട്ടിയാൽ നല്ല താഴ്ചയുണ്ട്, താന്നു പോകാൻ സാധ്യതയുണ്ട്. എല്ലാവരും കടന്നു വരിക, കണ്ട് ആസ്വദിക്കാം. എല്ലാവരെയും ഈ ഭാഗത്തേക്ക് ക്ഷണിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതും വരെ ഗുഡ് ബൈ, നമസ്കാരം.